Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Mataji Pranam. Namo Bhagavate Vasudevaya. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tato Jayante Nashtapraya Bhatresho Bhagavate Samasloke Bhakti. Very nice. Again, Mugangarodi Bhakandam Pandam Langayade Girim Etrapatam Hamande Sri Burandena Tarinam Paramananda Madhavam Omatnanda Tumira Satyana Anjana Shalakaya Chachurunilitam Yana Tasmai Sri Gurave Namaha Sujayanya Manotishtam Stabidam Yena Bhutale Svendu Vagadamahyam Tadadi Sapadantikam Namo Vishnu Padaya Krishna Prestaya Bhutale Srimade Krishna Mataji Pranam. Namaste Saraswati Vishnu Padaya Krishna Prestaya Bhutale Srimade Bhaktivedanta Swami Nidhi Namine Namaste Saraswati Devi Gauravani Prajarini Nirvishesha Shri Jai Shri Krishna Chaitanya Prabhu Nityananda Hare Krishna Hare Krishna Hare Krishna Krishna Hare Hare Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Sri Radha Govinda Mandir Vishnu Mangalabhadത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ആരും കേറിയില്ല. Krishna Mataji Pranam. ഹരേ കൃഷ്ണ. കോസ്റ്റ് കേറിയില്ല. Pranam Mataji. Hare Krishna Mataji Mataji. Hare Krishna. ഇല്ല ഗുരുമൻ മഹാധന നാരകമദ്ഭാഗ്യാനന്ദ നമസ്തുതേ. ശ്രീമദ് ഭാഗവതം കി ജയ്. ഗുരു മഹാരാജ് की जय. श्रील प्रभुपाद की जय. जय गुरु प्रेमानंद. വത്സല മാതാജിയാണ് വസന്ത മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. വത്സല മാതാജി ആക്കിയതാണ്, അപ്പൊ അങ്ങോട്ട് പോയി. റൈസ് ചെയ്ത് കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടല്ലേ? വസന്ത മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട് മാതാജി. ഹാൻഡ് റൈസ് ചെയ്താൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റല്ലേ? അതെ, വസന്ത മാതാജി ചെയ്തിട്ടുണ്ട്. ചെയ്തു മാതാജി ചെയ്തു. ഓക്കെ ഓക്കെ. വിഷ്ണു, നമ്മൾ ഇന്നലെ നാലാമത്തെ ശ്ലോകം തുടങ്ങിയില്ല. നാലാമത്തെ ശ്ലോകം എല്ലാവർക്കും കേൾക്കാമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ശ്ലോകം 4. ഭക്തി യോഗേന മനസി സമ്യക് പ്രണിഹിതേയമലേ അവശ്യപുരുഷം പൂർണ്ണം മായാം അപാശ്രയം. ഇത് വായിച്ചു അല്ലേ നമ്മള്? പ്രധാന പദാർത്ഥം വായിച്ചായിരുന്നു. വായിച്ചു മാതാജി. വായിച്ചു ഭാവാർത്ഥം.
ഭാവാർത്ഥം വായിക്കണം. വിവർത്തനത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? വ്യാസദേവൻ മനസ്സിനെ ഏകാഗ്രമാക്കി ബഹിരംഗ ശക്തിയെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു. അതിനോടൊപ്പം അദ്ദേഹത്തിന് അതേ ബഹിരംഗ ശക്തിയോടൊപ്പം എന്ന് പറയുമ്പോൾ ബഹിരംഗ ശക്തിയെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനത്തില് പൂർണ്ണമായിട്ട് നിരതനായി അങ്ങനെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. ഭാവാർത്ഥം ശീലപ്രഭാതയ്ക്ക് ജയം. ഭക്തിയുടെ സേവനമെന്ന യോഗ മാർഗത്താൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പരിപൂർണ ദർശനം സാധ്യമാകൂ. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തില് ഭക്തി മാർഗത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഭക്തി മാർഗം എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് എന്നാണ്. വേറെ മാർഗങ്ങളെല്ലാം പരാജയപ്പെടുന്നിടത്ത് ജ്ഞാനമാർഗവും അതേപോലെ തന്നെ ധ്യാനമാർഗവും മെഡിറ്റേഷൻ. ജ്ഞാനമാർഗത്തിൽ നമുക്ക് ആരെ പ്രാപിക്കാനായിട്ട് സാധിക്കും? ബ്രഹ്മത്തിൽ ലയിക്കാനായിട്ട് സാധിക്കും, ബ്രഹ്മജ്യോതിയിലെത്താൻ സാധിക്കും. അതേസമയം ധ്യാനമാർഗത്തില് അഷ്ടാംഗ മാർഗത്തിലൂടെ അഷ്ടാംഗ യോഗ വഴി നമുക്ക് ആരെ പ്രാപിക്കാം? പരമാത്മാവിനെ പ്രാപിക്കാം. എന്നാൽ ഭക്തിയോഗ വഴി മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ 3 കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഭക്തിയോഗ വഴി ഭഗവാനെ പ്രാപിക്കാം. അതേസമയം അഷ്ടാംഗ യോഗ വഴി അല്ലെങ്കിൽ ധ്യാന മാർഗം വഴി യോഗ വഴി ആരെ പ്രാപിക്കുന്നു? നമ്മുടെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെ പ്രാപിക്കുന്നു. അതേസമയം ഏതുകൊണ്ട്? ജ്ഞാനമാർഗത്താൽ അത് ബ്രഹ്മജ്യോതിസില് എത്തുന്നു, ലയിക്കുന്നു. അങ്ങനെ 3 ഘട്ടങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ 2 ഘട്ടവും വേണ്ട, ജ്ഞാനമാർഗം വേണ്ട, രണ്ടാമത്തേതായിട്ടുള്ള ധ്യാനമാർഗവും വേണ്ട. 3ാമത്തെ മാർഗമായ ഭക്തി മാർഗത്തില് ഭക്തിയുത സേവനം ചെയ്യുക വഴി നമ്മൾ 9 സേവനത്തെ കുറിച്ച് പഠിച്ചു അല്ലേ? ശ്രവണം കീർത്തനം തുടങ്ങിയ അതുവഴി മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ. അങ്ങനെ ഇവിടെ എന്ത് ചെയ്തു? വ്യാസദേവൻ മനസ്സിനെ ഏകാഗ്രമാക്കി ഭക്തിയോഗ വഴി ആരെ പ്രാപിച്ചു? ആരെ കണ്ടു? ദർശിക്കാൻ സാധിച്ചു? ഭഗവാനെ പ്രാപിക്കാനായിട്ട്, ഭഗവാന്റെ ദർശനം കിട്ടാനായിട്ട് സാധിച്ചു. അത് ഭക്തിയോഗ വഴി. അപ്പൊ അതാണ് നമുക്കും തരുന്ന ഒരു നിർദ്ദേശം. ഭക്തിയുടെ സേവനം എന്ന യോഗ മാർഗത്താൽ മാത്രമേ നിരപേക്ഷ സത്യത്തെ പൂർണ്ണമായിട്ട് ദർശിക്കാനായിട്ട് സാധിക്കൂ. ഇതിനെ ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 18:55 ശ്ലോകം. ഹരേ കൃഷ്ണ. പഠിച്ചവര് പറഞ്ഞോളൂ, ഓർമ്മയുള്ളവര് പറഞ്ഞോളൂ. തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തത് അനന്തരം. അതാണ് ഭക്തിയോഗയെ കുറിച്ച് പറയുന്നത്. അതായത് ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രം എന്റെ ധാമത്തിലെത്താൻ, എന്നെ ദർശിക്കാൻ സാധിക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. 11ാം അധ്യായത്തില് ഇത് 18:55. 11ാം അധ്യായത്തില് 53-54 ശ്ലോകങ്ങളും പറയുന്നത് വേറൊരു മാർഗത്തിലും, അതായത് ജ്ഞാനമാർഗത്താലോ ധ്യാനമാർഗത്താലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല. പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കണമെങ്കിൽ എന്ത് തന്നെ വേണം? ജ്ഞാനവും ധ്യാനമാർഗവും ഉപേക്ഷിച്ചിട്ട് ഏത് പാലിക്കുക? ജ്ഞാനയോഗം പാലിക്കുക എന്നാണ് 53-54 ശ്ലോകം 11ാം അധ്യായത്തിലും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ ഭക്തിയുടെ സേവന പ്രക്രിയയിൽ മാത്രമേ ഒരാൾക്ക് നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കുക എന്നാണ്. മറ്റൊരു ബ്രഹ്മജ്യോതി പൂർണ്ണമല്ല അല്ലെ, ഭാഗികമാണ്. പരമാത്മാവിനെ പ്രാപിച്ചാലും ഭാഗികമാണ്. അപ്പൊ പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കണമെങ്കിൽ, അതായത് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഏത് വേണം? ഭക്തിയോഗ വേണം. അത്തരം പരിപൂർണ ജ്ഞാനത്താൽ ഒരുവന് ഭഗവത് ധാമത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നു. ഏതാണ്? ഭക്തിയോഗം മാത്രമേ സാധിക്കൂ. ജ്ഞാനയോഗവും ധ്യാനയോഗവും വേണ്ട എന്നുള്ള ജ്ഞാനമാണ് ഇവിടെ പറയുന്നത്. അതാണ് പരിപൂർണ ജ്ഞാനം. അവ്യക്തിഗത ബ്രഹ്മം അഥവാ ഹൃദയസ്ഥനായ പരമാത്മാവ് 2 പറഞ്ഞു. ബ്രഹ്മജ്യോതിസും പിന്നെ ഏതാണ്? പരമാത്മാവും ഭാഗികമായ സമീപനത്താലുള്ള നിരപേക്ഷ സത്യത്തിന്
അവ്യ- സാക്ഷാത്കാരം ആണ്. അതാണ് ആ അപൂർണ സാക്ഷാത്കാരം. ബ്രഹ്മയിലെത്തിയാലോ അല്ലെങ്കിൽ പരമാത്മാവില് സാക്ഷാത്കരിക്കാൻ പറ്റിയാലോ നമുക്ക് എന്ത് പറ്റത്തില്ല, അത് അപൂർണമായത് കൊണ്ട് ഭഗവത്ധാമത്തിൽ പ്രവേശിക്കാൻ പ്രാപ്തിയുള്ളവരാക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ നാരദൻ ശ്രീ വ്യാസദേവനെ പരമദിവ്യോത്തമ പുരുഷനിലും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളിൽ മേലുള്ള അതീന്ദ്രിയ ധ്യാനത്തിൽ നിമഗ്നനാകാൻ ഉപദേശിച്ചു. അപ്പൊ എന്താ വേണ? ഭഗവാന്റെ കർമ്മങ്ങൾ, ലീലകൾ അല്ലേ? അപ്പൊ ഭഗവാനിലും ഭഗവാന്റെ ലീലകളിലും എന്താണ് ശ്രദ്ധ നിമഗ്നമാക്കാനായിട്ട്, ശ്രദ്ധ എന്താണ് പൂർണ്ണമായിട്ടും അതിൽ കേന്ദ്രീകരിക്കുക. നിമഗ്നമാക്കുക എന്ന് വെച്ചാൽ അതിൽ കേന്ദ്രീകരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ആരെ വേണ്ട? പരമാത്മാവിനെയോ അതല്ലെങ്കിൽ ബ്രഹ്മനെയോ വേണ്ട. പകരം എന്താണ്? ഭഗവാന്റെ രൂപത്തിലും നാമത്തിലും അതേപോലെ അദ്ദേഹത്തിന്റെ ലീലകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനത്തിൽ നിരതനാകാനാണ് ഉപദേശിച്ചത് നാരദ മഹർഷി. ശ്രീല വ്യാസദേവൻ ശ്രദ്ധ പരിപൂർണമായ ദർശനം അല്ലായകയാൽ തേജസ്സിനെ ശ്രീല വ്യാസദേവൻ ശ്രദ്ധ അർഹിക്കുന്ന ഒന്നായിട്ട് അദ്ദേഹം പരിഗണിച്ചില്ല. അപ്പൊ ബ്രഹ്മജ്യോതിസ് അദ്ദേഹത്തിന് വേണ്ട അല്ലെ? അതുകൊണ്ട് അങ്ങോട്ട് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. പരമദിവ്യോത്തമ പുരുഷനാണ് പരിപൂർണ ദർശനമെന്ന് ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ 7:19 പറയുന്നത് ബഹൂനാം ജന്മനാമന്യേ ജ്ഞാനവാൻ മാം പ്രപദ്യന്തേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. ഇപ്പൊ ഏതാണ്? വാസുദേവനാണ് എല്ലാം എന്ന് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി വാസുദേവനെ സ്മരിക്കുന്ന, പ്രകീർത്തിക്കുന്ന, ധ്യാനിക്കുന്നവർക്ക് എന്ത് സാധിക്കും? അദ്ദേഹത്തെ ലഭിക്കും. പിന്നെ ഇത് കിട്ടുന്നത് വളരെ കുറവ് ആളുകൾക്കാണ് എന്ന് പറയാം. ചിലരെല്ലാം ബ്രഹ്മനിലേക്കാൻ നോക്കുക, ചിലരെല്ലാം പരമാത്മാവിനെ ധ്യാനമാർഗവും അതായത് മെഡിറ്റേഷൻ അല്ലെ, അഷ്ടാംഗ യോഗ അത് പാലിച്ചാൽ അവർക്ക് ആർക്കും എവിടെ എത്താൻ പറ്റത്തില്ല? വാസുദേവനെ കിട്ടത്തില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. 7:19 ശ്ലോകത്തിൽ പറയുന്നത്. വാസുദേവ സർവമിതി ഈ ശ്ലോകമാണ്. ഏതാണ്? ബഹുവിനാ ജന്മനാമന്ദേ എന്നുള്ള ശ്ലോകമാണ്. അതൊക്കെ പഠിച്ചു വെച്ചോളൂ. അതിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു, ഉറപ്പിച്ചിരിക്കുകയാണ്. വാസുദേവ സർവമിതി. ഉപനിഷത്തുകളിലും ഇതിനെ സ്ഥിരീകരിക്കുന്നു. അത് നമ്മൾ ഈശോപനിഷത്തിൽ പഠിച്ചു അല്ലെ? അതിലെ ശ്ലോകം എന്താണ്? ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹിരൺമയേന പാത്രേണ അല്ലെ? അവ്യക്തിഗത വാസുദേവൻ അവ്യക്തിഗത ബ്രഹ്മമെന്ന ഹിരൺമയേന പാത്രേണ മൂടുപടത്തിന്റെ കാഞ്ചന പ്രദീപ്തിയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന് ഭഗവാന്റെ കൃപയാൽ ആ മൂടുപടം നീക്കം ചെയ്യപ്പെടുമ്പോൾ പരിപൂർണ നിരപേക്ഷ സത്യത്തിന്റെ യഥാർത്ഥ മുഖം ദൃശ്യമാകുന്നുവെന്നും പറയുന്നു. അത് ഈശോപനിഷത്തിലെ 15-ാം മന്ത്രം പറയുന്നതാണ്. ഹിരൺമയേന പാത്രേണ സത്യസ അഭിഹിത മുഖം തത്വം പൂഷൻ അഭാമൃണു സത്യധർമായ ദൃഷ്ടയെ. നമ്മളിതെല്ലാം കാണാതെ പഠിച്ച് പരീക്ഷകളൊക്കെ എഴുതിയതാണ്. അപ്പൊ ഹിരൺമയേന എന്നുള്ളതാണ് അവിടെ. ഹിരൺമയേന പാത്രേണ എന്ന് പറയുമ്പം ഏതാണ്? ഗോൾഡൻ ലിഡ് എന്നാണ് പറയുന്നത്. സ്വർണ്ണ പ്രഭയുള്ള സ്വർണ്ണ മൂടി ലിഡ്, മൂടി, കവർ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ അത് മനസ്സിലാക്കുന്നത്? അത് ബ്രഹ്മൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തന്നെയുള്ള പ്രകാശധാരയാണ്. ഏതാ? ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് അല്ലെ? ആ ബ്രഹ്മജ്യോതിസ് പ്രകാശം എന്ത് ചെയ്യുന്നു? പ്രകാശം കൊണ്ട് നമ്മുടെ കണ്ണ് ആരെ കാണാനായിട്ട് ഇടയാക്കുന്നില്ല? ഭഗവാനെ കാണാൻ. അതാണ് ഭഗവാൻ ദൃശ്യനാകുന്നില്ല. കാരണം എന്താണ്? നമുക്ക് തന്നെ അറിയാം. സൂര്യനെ നോക്കുമ്പോ ഉച്ച സമയത്തൊക്കെ ഉച്ചക്കൊന്നും അല്ല, ഒരു 9 മണിയായാൽ തന്നെ നമുക്ക് സൂര്യനെ നോക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്? സൂര്യന്റെ പ്രകാശം കൊണ്ടാണ് അല്ലെ? അപ്പൊ സൂര്യൻ അവിടെ ഉണ്ട്, പക്ഷെ സൂര്യന്റെ പ്രകാശം കൊണ്ട് നമുക്ക് സൂര്യനെ കാണാൻ പറ്റാത്തത് പോലെ ബ്രഹ്മജ്യോതിസ് കൊണ്ട് എന്ത് കാണാൻ പറ്റുന്നില്ല? നമുക്ക് ഏതാണ്? നിരപേക്ഷ സത്യമായ അബ്സല്യൂട്ട് ട്രൂത്ത് എന്നാണ് നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് അല്ലെ? നിരപേക്ഷ സത്യമായ ഭഗവാന്റെ യഥാർത്ഥ മുഖം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കാരുണ്യം ഉണ്ടായി, ദയ ഉണ്ടായി, ദയന കൃപയാൽ അങ്ങ് ഈ രശ്മികളെ ബ്രഹ്മജ്യോതിസിനെ മാറ്റിത്തരൂ, ഞങ്ങൾ അങ്ങയെ കാണട്ടെ, അങ്ങയുടെ മുഖം കാണട്ടെ എന്നാണ് ഈ 15-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അങ്ങയുടെ മുഖം എന്ന് പറയുമ്പോ അങ്ങക്കൊരു മുഖം ഉണ്ടെന്ന് പറയുമ്പോ അങ്ങൊരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. എന്താണ്?
സൂര്യപ്രഭ പോലെയുള്ള രശ്മികളാൽ ഏതാണ് ബ്രഹ്മജ്യോതിഷനാൽ എന്താ സാധിക്കുന്നില്ല, ഭഗവാന് നമുക്ക് ദൃശ്യമാകുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ ഈ രശ്മികളെ മാറ്റിത്തരൂ. അതായത് എനിക്ക് ബ്രഹ്മജ്യോതിസിലെത്തണ്ട, എനിക്ക് എവിടെ എത്തിയാൽ മതി, ഭഗവാനെ കണ്ടാൽ മതി, ഭഗവാന്റെ തിരുമുഖം ദർശിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, ഇവിടെ എന്താണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? ഹിരൺമയേന പാത്രേണ എന്ന് പറയുമ്പോ അവിടെ ഒരു മുഖമുണ്ട്. മുഖൻ ആർക്കാണ് വരിക? ഒരു വ്യക്തിക്കാണ് മുഖമുള്ളത് അല്ലെ. അപ്പൊ ബ്രഹ്മജ്യോതിസ് ഒരു വ്യക്തിയല്ല അല്ലെ, രൂപമില്ല. അപ്പൊ അവ്യക്തിഗതമാണ് ബ്രഹ്മജ്യോതിസ്. അപ്പൊ ഇവിടെ നമുക്ക് കാണേണ്ടതാണ് ആരെയാണ്? വ്യക്തിഗത ഭഗവാന്റെ രൂപം. രൂപമുണ്ട് അല്ലെ, വ്യക്തിഗതമായ ഭഗവാന്റെ രൂപം. വ്യക്തിഗതം എന്ന് പറയുമ്പോ അത് ഒരു പുരുഷനാണ് എന്നാണ്, രൂപമുണ്ട്. അപ്പൊ ഇവിടെ പുരുഷൻ അഥവാ വ്യക്തി എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? അത് രൂപമുണ്ട്. ബ്രഹ്മജ്യോതിസിന് രൂപമില്ല. നമുക്ക് രൂപമുള്ളതാണ് വേണ്ടത്. ആ ഭഗവാനെയാണ് നമുക്ക് കാണേണ്ടത്. നിരവധി വേദസാഹിത്യങ്ങളിൽ നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയില് പുരുഷൻ എന്ന അനശ്വരന് ആദിമ വ്യക്തിയുമായി സ്ഥിരീകരിച്ചിരിക്കുന്നു പുരുഷനെ. അപ്പൊ ഭഗവാൻ എന്താണ്? എല്ലാവർക്കും മുമ്പേ വന്നത് എന്നാണ് അല്ലെ. ഭഗവാന് തുടക്കവും ഒടുക്കവും ഇല്ല അല്ലെ. അപ്പൊ ഭഗവാൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. കാരണം എന്താ? എപ്പോഴും സ്ഥിരമായിട്ടുള്ള, അതാണ് അനശ്വരൻ എന്ന് പറയുന്നത്. പിന്നെ ആദിമ വ്യക്തിയാണ്. ഭഗവാന് മുമ്പ് ആരുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. എല്ലാം ഭഗവാന്റേതാണ്. അത് ആദിമ വ്യക്തി. പരമദിവ്യോത്തമ പുരുഷൻ പരിപൂർണനായ വ്യക്തിയാണ്. ഓം പൂർണ്ണമത പൂർണ്ണമിതം നമുക്കറിയാം അല്ലെ, പരിപൂർണനാണ്. പരമപുരുഷന് അനേക വിധമായ ശക്തികളുണ്ട്. നമ്മൾ 6 തരത്തിലുള്ള ശക്തികളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. ശക്തിയാവേശ ശക്തി. പിന്നെ വേറെ ഏതൊക്കെ ശക്തിയുണ്ട്? മന്വന്തര അല്ലെ. അവതാരങ്ങളെല്ലാം ഓരോ ശക്തികളാണ് അല്ലെ. ഭഗവാന്റെ പൂർണ്ണ അവതാരങ്ങളും പൂർണ്ണ അംശത്തിന്റെ അംശങ്ങളും എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. പൂർണ്ണ അംശങ്ങളും പൂർണ്ണ അംശത്തിന്റെ അംശങ്ങളുമായിട്ടാണ് ഈ അവതാരങ്ങളൊക്കെ വരുന്നത്. അതെല്ലാം ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ ആ ശക്തികളിൽ പ്രമുഖമായ ശക്തികളാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്ന അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി എന്നിവ. ഇവ സവിശേഷമായി പ്രമുഖമുള്ളവയാണ്. ഇതിനു ശേഷമുള്ള വരികളിൽ വിവരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ബഹിരംഗ ശക്തിയാണെന്ന് വ്യക്തമാകുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഏതാണ്? ബഹിരംഗ ശക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ്? ബഹിരംഗ ശക്തിയാണ് നമ്മൾ ഭഗവാന്റെ ഭാഗമാകുന്ന, അഭൗതികമാണ് നമ്മൾ. ഭഗവാനെ പോലെ ഗുണാതീതനാണ്, അതീതമാണ് ജീവാത്മാക്കൾ ഭഗവാന്റെ അംശം ആയതുകൊണ്ട്. പക്ഷെ ഇവിടെ എന്താ? ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ബഹിരംഗ ശക്തി നമ്മുടെ സ്വാധീനത്തിൽ അല്ലെ, നമ്മുടെ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിൽ കൊണ്ടുവരുന്നു. വിഭ്രമിപ്പിക്കുന്ന തരത്തിലുള്ള ബഹിരംഗ ശക്തിയാണ് അല്ലെ. നമുക്ക് ഓരോന്ന് കാണുമ്പോ അതൊക്കെ വേണം എന്നൊക്കെ തോന്നി നമ്മൾ ഭൗതികതയിൽ ലയിക്കുന്നു. അതൊക്കെ ആരുടെ പ്രവർത്തനമാണ്? ബഹിരംഗ ശക്തിയുടെ പ്രവർത്തനമാണ് അല്ലെ. അപ്പൊ ആ ബഹിരംഗ ശക്തിയാണ് നമ്മളെ ത്രിഗുണങ്ങൾ അടിമപ്പെടുത്തുന്നതും ഭൗതിക ആസ്വാദനത്തിന് നമ്മളെ പ്രേരിപ്പിക്കുന്നതെല്ലാം ഈ ബഹിരംഗ ശക്തിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഏതുപോലെ എന്ന് അതിനെക്കുറിച്ച് പറയുന്നു. ചന്ദ്രന്റെ കൂടെ ചന്ദ്രിക ഉള്ളതുപോലെ പരമപുരുഷന്റെ കൂടെ അന്തരംഗ ശക്തിയുമുണ്ട്. അപ്പൊ ഈ ബഹിരംഗ ശക്തി നമ്മള് ഏതിന്? ബദ്ധ ജീവാത്മാവാക്കി മാറ്റും അല്ലേ. നമ്മൾ ബദ്ധം അല്ല, ജനിക്കുമ്പോ നമ്മൾ ബദ്ധരല്ല. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ബഹിരംഗ ശക്തി സ്വാധീനത്താൽ നമ്മൾ ആരായിട്ട് മാറുന്നത്? ഭൗതികതയിലേക്ക് നമ്മൾ ബദ്ധാത്മാക്കളായിട്ട് മാറുന്നു. അപ്പൊ ബഹിരംഗ ശക്തി മാത്രമല്ല ഭഗവാന്റെ കൂടെ ഉള്ളത്. ആരുമുണ്ട്? അന്തരംഗ ശക്തിയുമുണ്ട്. ഏതുപോലെയാണ്? ചന്ദ്രന്റെ കൂടെ ചന്ദ്രിക ഉള്ളതുപോലെ. നമുക്കറിയാം ചന്ദ്രിക ചർച്ചിതമരാത്രിയോടോ. അപ്പൊ ചന്ദ്രിക എന്ന് പറയുന്നത് എന്താണ്? പ്രകാശമാണ്. ആ പാട്ടൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതായിരിക്കും അല്ലേ. നല്ല ഹിറ്റ് പാട്ടാണ് അല്ലേ. അറിഞ്ഞൂടെ ആർക്ക്? എന്നാ നെറ്റിൽ നോക്കി പഠിച്ചോളൂ. നല്ല പണ്ടത്തെ പാട്ട്. ചന്ദ്രിക എന്ന് പറയുന്ന ചന്ദ്രിക ചർച്ചിതമായ രാത്രിയോട് ഉപമിക്കുന്നതാണ്, കാമുകയെ ഉപമിക്കുന്നതാണ്. അപ്പൊ ചന്ദ്രിക എന്ന് പറയുന്നത് ഏതാണ്? പ്രകാശം. ചന്ദ്രന് പ്രകാശമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ചന്ദ്രിക ഉള്ളതുപോലെ ഇതാണ് പ്രകാശം ഉള്ളതുപോലെ. നിങ്ങൾ വിചാരിക്കേണ്ട ചന്ദ്രിക എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നല്ല. ഇതെന്താണ്? പ്രകാശം ഉള്ളതുപോലെ. പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? ജ്ഞാനമാണ് അല്ലെ. ജ്ഞാനം എന്ന് പറയുന്ന വിദ്യയാണ് അല്ലെ.
അന്ധകാരം മാറ്റുന്നതാണ് ജ്ഞാനം അല്ലെങ്കിൽ വിദ്യ, അല്ലെ? അപ്പൊ ഇവിടെ പ്രകാശമുണ്ട്. അപ്പൊ ബഹിരംഗ ശക്തി നമ്മളെ അന്ധകാരത്തിലോട്ട് നയിക്കുമ്പോ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആരുണ്ട്? പ്രകാശമുണ്ട്, ജ്ഞാനമുണ്ട്, വിദ്യയുണ്ട്. അതെന്താണ്? അന്തരംഗ ശക്തിയാണ്. അതായത് പരമപുരുഷന്റെ കൂടെ അന്തരംഗ ശക്തിയുണ്ട്, യോഗമായയുണ്ട്. മറ്റത് മഹാമായയാണ്, അല്ലെ? അപ്പൊ യോഗമായ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താല് ഇതാണ് മഹാമായയുടെ പിടിയിൽ നിന്ന് നമ്മള് രക്ഷപ്പെടുത്തി നമുക്ക് ധാമത്തിൽ എത്താനായിട്ട് നമ്മളെ സഹായിക്കാം. അപ്പൊ ഇവിടെ എന്താണ് ഈ അന്തരംഗ ശക്തിയുടെ പ്രവർത്തനം? ഇവിടെ പറയുന്നു, അജ്ഞതയുടെ അന്ധകാരത്തിൽ ജീവസത്തകളെ നിലനിർത്തുന്നതിനാൽ ബഹിരംഗ ശക്തിയെ അന്ധകാരത്തോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ബഹിരംഗ ശക്തി എന്ന് പറയുന്ന അന്ധകാരമാണ്. കാരണം കാരണം ഭഗവാനെ മറക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതാണ്. അജ്ഞതയിലോട്ട് നമ്മളെ വീട്ടുന്നതാണ് ബഹിരംഗ ശക്തി, അല്ലെ? അപ്പൊ ആ ബഹിരംഗ ശക്തിയിൽ നിന്ന് നമുക്ക് മോചിതമാകണം, മായയിൽ നിന്ന് മോചിതമാകണം. ഭഗവാന്റെ ഈ ശക്തി ഇതാണ് പൂർണ്ണ നിയന്ത്രണത്തിലാണെന്ന് അഭാഷയം എന്ന പദം ദ്യോതിപ്പിക്കുന്നു. അപ്പൊ ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ആരുടെ കീഴിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ബഹിരംഗ ശക്തി. കാരണം എന്താ? മൂന്ന് ഭഗവാന്റെ ശക്തി തന്നെ അല്ലേ? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി എല്ലാം ഭഗവാന്റെ തന്നെയാണ്, ശക്തികളാണ്. പക്ഷെ ബഹിരംഗ ശക്തി സ്വാധീനം ചെലുത്തുമ്പോ ഭഗവാൻ എന്ത് ചെയ്യും? ചിലപ്പോ അങ്ങ് നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ശ്രമിക്കത്തില്ല. കാരണം എന്താണ്? നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരിച്ച് ഇങ്ങ് ഭൂമിയിലോട്ട് വന്നതാണ്, അല്ലെ? ഭഗവാന്റെ അസൂയ തോന്നിയിട്ട് പോകുന്നതാണല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ എന്താ? ജയില് പോലെയാണ്. നമ്മൾ ഇവിടെ നിന്ന് എല്ലാം ശിക്ഷ വാങ്ങി നമ്മൾ തിരിച്ചു ചെല്ലണം എന്നുള്ളതാണ് ഭഗവാന് ആഗ്രഹിക്കുന്നത്. നമ്മൾ ശുദ്ധരായിട്ട് ചെല്ലണം. അപ്പൊ എന്ത് ചെയ്യുന്നു? ഭഗവാൻ ചിലപ്പോ ഈ ശക്തി നിയന്ത്രണത്തിലാണെങ്കിലും എന്ത് ചെയ്യത്തില്ല? ചിലപ്പോ ഇടപെടത്തില്ല എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അന്തരംഗ ശക്തി അഥവാ ഉയർന്ന ശക്തിയെയും മായ എന്ന് വിളിക്കുക. അത് ഇവിടെ യോഗമായ, അല്ലെ? യോഗമായ. എന്നാൽ അത് ആത്മീയമായ ആണ്, അഥവാ പരമധാമത്തിൽ പ്രദർശിപ്പിക്കുന്ന ശക്തിയാണ്. അപ്പൊ ഒന്ന് ഭൗതിക ശക്തി, ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോൾ ഭൗതികമായാണ്. അതേസമയം അന്തരംഗ ശക്തിയായ മായ, യോഗമായ എവിടെയാണ്? ആത്മീയമായാണ്, അല്ലെ? ഒന്ന് ഭൗതികമായ, മറ്റേതാണ് ആത്മീയമായ. യോഗമായ ആത്മീയം, മഹാമായ ഭൗതികം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഭൗതികമായതിന് ബഹിരംഗ ശക്തി എന്ന് പറയും, ആത്മീയമായതിന് ഏതെന്ന് പറയും? അന്തരംഗ ശക്തി. ശ്രദ്ധിച്ചാൽ എളുപ്പം മനസ്സിലാകുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ കൺഫ്യൂഷൻ വരരുത്. അപ്പൊ അത് ആത്മീയമായ ആണ്. ഏതാണ്? അന്തരംഗ ശക്തി. ഉണ്ടുണ്ട്. എല്ലാ സമയം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇതൂടെ പറഞ്ഞിട്ട് പോകാം. ആത്മാരാമന്മാർ അഥവാ സമാധിയെ സ്ഥിരീകൃതരായ അവർ പോലും ഈ മായയെ അഥവാ അന്തരംഗ ശക്തിയെ അഭയം പ്രാപിക്കുന്നു. അപ്പൊ യോഗമായാണ്. ആത്മാരാമന്മാർ എന്ന് പറയുന്ന ആത്മാവിൽ ആനന്ദം കണ്ടെത്തിയവർ. ഹരേ കൃഷ്ണ. ഓർമ്മിപ്പിച്ചത് നന്നായി. ഹരേ കൃഷ്ണ. പാഞ്ചകൽപതരൂപേശ്യ കൃപാ സിന്ധുഭേവ ജാ. ഹരേ കൃഷ്ണ.